Welcome back to Abby Luffy Vlog. ഇന്ന് ഞങ്ങൾ കമ്മൂസത്തോണ്ട് ഒരു ഈപ്പി ഉണ്ടാക്കാൻ പോവാ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അടിക്കൾ തൂങ്ങിയാളെ അടിക്കൾ വെച്ചു ഇതുപോലെ അത്ര ഉള്ളു. ഇതുകൊണ്ടാണ് ഉണ്ടാക്കണേ. അതിനൊരു ബ്ലേഡ് വേണം. ഇതെടുത്തിട്ട് ഇത് കൂടെ വരയണം. ഇത്ര പണിയുള്ളൂ ഇത് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഊതി നോക്കാം. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.